നിങ്ങൾക്ക് വണ്ടി ഡ്രൈവ് ചെയ്യുന്നതിനിടയിൽ ഓഫ് ആകാതിരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് ഞാൻ വണ്ടി ഡ്രൈവ് ചെയ്ത് നിങ്ങളെ കാണിച്ചു തരാം. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് നിങ്ങൾക്ക് ഡ്രൈവിങ്ങിലെ ഒരു സിമ്പിൾ ട്രിക്ക് പറഞ്ഞു തരികയാണ്. പല ആൾക്കാർക്കും വണ്ടി ആദ്യമൊക്കെ ഓടിച്ചു തുടങ്ങുന്ന സമയത്തുള്ള ഏറ്റവും വലിയൊരു പ്രശ്നമാണ് ഡ്രൈവ് ചെയ്യുന്നതിനിടയിൽ വണ്ടി ഓഫായി പോകുന്ന സാഹചര്യം, അല്ലെങ്കിൽ വണ്ടി ഓടിച്ചു പോകുന്ന സമയത്ത് വണ്ടി ഓഫായി പോകുമോ എന്നുള്ളൊരു പേടി. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ട് നിങ്ങൾ ഡ്രൈവിങ്ങിൽ എന്തൊക്കെ കാര്യങ്ങൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കണമെന്നുള്ളത് ഇന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങളെ ഞാൻ വണ്ടി ഓടിച്ച് കാണിച്ചു തരാം. തീർച്ചയായിട്ടും ഡ്രൈവിംഗ് പഠിച്ചു തുടങ്ങുന്ന ബിഗിനേഴ്സിന് ഇന്നത്തെ ഒരു വീഡിയോ ഗുണകരമാകും. അതുകൊണ്ട് പതിവ് പോലെ തന്നെ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾ പൂർണ്ണമായിട്ട് കാണാൻ ശ്രമിക്കുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരിക. അതോടൊപ്പം തന്നെ ഈ വീഡിയോ നിങ്ങളുടെ കൂട്ടുകാരുടെ ഇടയിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് നൽകുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പ്രവേശിക്കാം. നിങ്ങൾക്ക് വണ്ടി ഡ്രൈവ് ചെയ്യുന്നതിനിടയിൽ ഓഫ് ആകാതിരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് ഞാൻ വണ്ടി ഡ്രൈവ് ചെയ്ത് നിങ്ങളെ കാണിച്ചു തരാം. ഇപ്പോൾ ഞാൻ ഇവിടുന്ന് വണ്ടി ഫസ്റ്റ് ഗിയർ കൊടുത്ത് എടുക്കുകയാണ്. ഇങ്ങനെ എടുക്കുന്ന സമയത്ത് പല ആൾക്കാർക്കും വണ്ടി ഓഫായി പോകാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എടുക്കുന്ന സമയത്ത് ഒരു സ്ട്രെയിറ്റ് റോഡിലായിക്കോട്ടെ അല്ലെങ്കിൽ ചെറിയൊരു കയറ്റത്തോ ആയിക്കോട്ടെ, നിങ്ങൾ വണ്ടി എടുക്കുന്ന സമയത്ത് ലൈറ്റായിട്ട് ആക്സിലറേഷൻ കൊടുത്ത് വണ്ടി എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇപ്പം നിങ്ങൾ നോക്കുക, ഇവിടെ ഞാൻ എൻ്റെ കാല് ബ്രേക്ക് പെഡലിൽ വെച്ചിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ ഒരു നിരപ്പ് റോഡ് ആയതുകൊണ്ട് ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് എനിക്കിത് ആക്സിലറേഷൻ പെഡലിൽ വെക്കാം. ഞാനിതിവിടെ ലൈറ്റായിട്ട് ആക്സിലറേഷൻ മുന്നോട്ട് കൊടുക്കുകയാണ്. ലൈറ്റായിട്ട് കൊടുത്ത് പിടിച്ചിട്ട് മെല്ലെ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് വരുന്നു. ഇവിടെ ഞാൻ ആക്സിലറേഷൻ കൊടുത്താണ് വെച്ചേക്കുന്നത്, അതായത് ചെറിയ രീതിയിലുള്ള ഒരു ആക്സിലറേഷൻ കൊടുത്താൽ മതി. ഇതേ ലൈറ്റായിട്ട് ആക്സിലറേഷൻ കൊടുക്കുന്നു, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വരുന്നു. എന്നിട്ട് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് അയക്കുന്ന സമയത്ത് ആക്സിലറേഷൻ കുറയരുത്. പല ആൾക്കാരും എന്ത് ചെയ്യും, വണ്ടി ഇങ്ങനെ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് അയഞ്ഞ് വണ്ടി ഉരുണ്ട് തുടങ്ങുമ്പോൾ തന്നെ വണ്ടി മുന്നോട്ട് നീങ്ങുമെന്നുള്ള ചിന്തയിൽ എന്ത് ചെയ്യും, ആക്സിലറേഷൻ കുറയ്ക്കും. അങ്ങനെ ചെയ്യരുത്. വണ്ടി ആവറേജ് റണ്ണായി തുടങ്ങി എന്ന് കരുതിയിട്ട് മാത്രമേ നിങ്ങൾ ആക്സിലറേഷൻ കുറയ്ക്കാനായിട്ട് ശ്രദ്ധിക്കാവുള്ളൂ. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾ വണ്ടി എടുക്കുന്ന സമയത്ത് വണ്ടി ഓഫായി പോകാനായിട്ടുള്ള സാധ്യതകൾ കുറവാണ്. ഓക്കെ, ഇപ്പം ഞാൻ വണ്ടി ഇങ്ങനെ എടുത്തു. ഇനി അടുത്തൊരു ഗിയർ ഇടുന്ന സമയത്ത് കുറച്ച് മൂവ്മെൻറ്റ്സ് നൽകിയിട്ട് സെക്കൻഡ് ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്യുക. ഇതേ റോഡ് സ്ട്രൈറ്റ് ആണ്, സെക്കൻഡിലേക്ക് ഇട്ടു. ഇപ്പോൾ ഇവിടെ ഒരു വണ്ടി ഇതേ നിർത്തി. ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ നമ്മുടെ വണ്ടി ഓഫ് ആകാതിരിക്കാനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ആദ്യം ക്ലച്ച് ചവിട്ടിയിട്ട് ഇതേ ഇങ്ങനെ മെല്ലെ ബ്രേക്ക് പെഡലിലേക്ക് വരിക. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം, കൃത്യമായിട്ട് ഇവിടെ ഒരു ജംഗ്ഷനിലേക്ക് വന്നു ഫസ്റ്റ് ഗിയറിലേക്ക് ഇട്ട് കൊടുക്കുക, റണ്ണിങ് നിലനിർത്തി. എന്നിട്ട് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് ഇതുപോലെ വരിക. ഇനി ഈ വണ്ടി ഇവിടെ സ്ലോ ആകുന്നു എന്ന കണ്ടീഷൻ വന്നു, അല്ലെങ്കിൽ ഒരു ജംഗ്ഷൻ വന്നു കഴിഞ്ഞാൽ ഓഫ് ആകാതിരിക്കാനായിട്ട് ആദ്യം ക്ലച്ച് ചവിട്ടിയിട്ട് ബ്രേക്കിലേക്ക് വരിക. അതിനുശേഷം നമ്മൾ പ്രോപ്പറായിട്ട് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്നിട്ട് വീണ്ടും ആക്സിലറേഷൻ എടുക്കുകയാണെങ്കിൽ നമുക്കൊരു ജംഗ്ഷനിൽ വണ്ടി ഓഫ് ആകാതെ എടുക്കാനായിട്ട് സാധിക്കും. അതായത് ജംഗ്ഷനിൽ എടുക്കുമ്പോൾ ഇത്രയും നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. നമ്മൾ പ്രോപ്പറായിട്ട് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്ന് നിന്നിട്ട് ആക്സിലറേഷൻ കൊടുത്ത് പിടിച്ചിട്ട് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് അയച്ചു കഴിഞ്ഞാൽ വണ്ടി എടുക്കുമ്പോൾ നിങ്ങളുടെ വണ്ടി ഒരു കാരണവശാലും ഒരു ജംഗ്ഷനിൽ ഓഫ് ആകത്തില്ല. കൃത്യമായിട്ട് നിങ്ങൾ അങ്ങനെയുള്ള സന്ദർഭം വരുമ്പോൾ എന്ത് ചെയ്യണം, കൃത്യമായിട്ട് നിങ്ങൾ ഫസ്റ്റ് ഗിയറിലേക്ക് ഇടാനായിട്ട് ശ്രദ്ധിക്കുക. ഓക്കെ, ഇപ്പം ഞാനിവിടെ തേർഡ് ഗിയറിലാണ് പോകുന്നത്. ഇനി നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പല ആൾക്കാർക്കും വണ്ടി ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ബ്രേക്കിൻ്റെ അളവ് എത്രയധികം കൊടുക്കണമെന്ന് അറിയത്തില്ല. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ ബ്രേക്ക് കൂടുതലായിട്ട് അമർത്തി ഓഫായി പോകേണ്ട സാഹചര്യങ്ങൾ പലപ്പോഴും ഉണ്ടാകാറുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം, ഇപ്പം ഞാനിവിടെ ഒരു ഇറക്കം പോവുകയാണ്. ഇറക്കം പോകുന്ന സമയത്ത് നിങ്ങൾ ബ്രേക്ക് ചെയ്യേണ്ടത് കൊള്ളിച്ചുള്ള ബ്രേക്കിംഗ് ആയിരിക്കണം. ഹാർഡായിട്ടുള്ള ഒരു ബ്രേക്കിങ്ങിലേക്ക് ഒരു കാരണവശാലും പോകാനായിട്ട് പാടില്ല. ഓക്കെ, ഇനി അതുപോലെ തന്നെ നിങ്ങൾക്ക് വണ്ടി ഓഫ് ആകാതിരിക്കാനായിട്ടുള്ള ഒരു ട്രിക്ക് പറയാം. ഇപ്പം ഞാനിവിടെ തേർഡിൽ പോവുകയാണ്. ഇവിടെ മുന്നിൽ ഒരു കയറ്റം വന്നു. കയറ്റം കാണുമ്പോൾ അഡ്വാൻസ് ആയിട്ട് ഗിയർ ഡൗൺ ചെയ്ത് സെക്കൻഡിലേക്ക് ഇടുക. ക്ലച്ചിൽ നിന്ന് അയച്ചിട്ട് പെട്ടെന്ന് തന്നെ ആക്സിലറേഷൻ കൊടുത്ത് റണ്ണിങ്ങിൽ അഡ്വാൻസിലിട്ട് നിങ്ങൾ കയറുക. അപ്പോൾ നമ്മൾ സെക്കൻഡ് ഇടുമ്പോൾ വണ്ടിക്ക് വലി മുട്ടിയിട്ടാണ് നമ്മൾ സെക്കൻഡ് ഗിയറിലേക്ക് ഇടുന്നതെങ്കിൽ പെട്ടെന്ന് ആ ഒരു ഗിയറിൽ വണ്ടി പോകാൻ ബുദ്ധിമുട്ട് കാണിക്കുകയും ചിലപ്പോൾ വണ്ടി എഞ്ചിൻ ഇടിച്ച് ഓഫായി പോകാനായിട്ടുള്ള സാധ്യതകൾ കൂടുതലാണ്. ഓക്കെ, ഇപ്പോൾ ഇവിടെ നിങ്ങൾ നോക്കുക, ഇവിടെ നിന്ന് എനിക്ക് ലെഫ്റ്റ് ടേൺ എടുക്കണം. ഞാനിത് ബ്രേക്ക് പെഡലേ വരുന്നു, ഒപ്പം തന്നെ ഇത് ക്ലച്ചും കൂടെ ചവിട്ടി, കണ്ടോ, ബ്രേക്കിനോടൊപ്പം തന്നെ ക്ലച്ചും കൂടെ ചവിട്ടി ഫസ്റ്റ് ഗിയർ കൊടുക്കുകയാണ്. അപ്പോൾ വണ്ടി ഓഫാകാതിരിക്കാനായിട്ട് അഡ്വാൻസ് ആയിട്ട് ഞാനിത് ക്ലച്ച് പെഡലിലേക്ക് വന്ന് വണ്ടിയെ സ്ലോ ചെയ്യുന്നു. അതിനുശേഷം എന്ത് ചെയ്യുന്നു, സ്റ്റിയറിംഗ് നേരെയാക്കുന്നു. വണ്ടി റണ്ണിങ് ആണെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം സെക്കൻഡ് ഗിയറിലേക്ക് ഇടുന്നു. ഇനി അടുത്തൊരു ഗിയർ ഇടണം എന്നുള്ളൊരു സന്ദർഭം വരുമ്പോൾ എന്ത് ചെയ്യണം, വണ്ടി ഓഫ് ആകാതിരിക്കാനായിട്ട് ഒരു സ്ട്രെയിറ്റ് റോഡ് ആണെങ്കിൽ ലൈറ്റ് ഒരു മൂവ്മെൻറ്റ്സ് നൽകുക. മൂവ്മെൻറ്റ്സ് നൽകിയിട്ട് ക്ലച്ച് പിടിക്കുക,
തേർഡ് ഗിയറിലേക്ക് ഇടുക. ഓക്കെ, ഇപ്പോൾ തേർഡിൽ പോകുന്നു. വീണ്ടും സ്ട്രെയിറ്റ് റോഡാണ്. ഇത് ലൈറ്റ് ഒരു മൂവ്മെൻറ്റ്സ് നൽകുക, ക്ലച്ച് പിടിക്കുക, ഫോർത്തിലേക്ക് ഇടുക. ഇനി ഗിയർ ഡൗൺ ചെയ്യുമ്പോൾ എന്ത് ചെയ്യണം? അഡ്വാൻസ് ആയിട്ട് ചെയ്യുക. ഇപ്പോൾ നിങ്ങൾ നോക്കുക, ഇവിടെ മുന്നിൽ ഒരു വണ്ടിയുണ്ട്, നമുക്ക് കയറി പോകാൻ കഴിയത്തില്ല. അപ്പോൾ ഇവിടെ ബ്രേക്കേ വന്നിട്ട് വണ്ടി സ്ലോ ചെയ്തുകൊണ്ട് ക്ലച്ച് ചവിട്ടി അഡ്വാൻസ് തേർഡിലേക്ക് ഇടുന്നു. ഇപ്പം മുന്നിൽ പോകുന്ന വണ്ടിയുടെ വേഗത തീർത്തും സ്ലോ ആയിട്ട് തന്നെയാണ് പോകുന്നത്. അപ്പോൾ അങ്ങനെയുള്ള അവസരങ്ങളിൽ എന്ത് ചെയ്യണം? വീണ്ടും നമ്മളൊന്ന് ഗിയർ ഒന്ന് ഡൗൺ ചെയ്യുക, അഡ്വാൻസ് സെക്കൻഡ് ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്യുക. അപ്പം നമുക്കൊരു ട്രാഫിക്കിലൊക്കെ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ വണ്ടി മുന്നിൽ പോകുന്ന ഒരു വണ്ടിക്ക് വേഗതയ്ക്ക് അനുയോജ്യമായിട്ട് നമ്മുടെ വണ്ടിയുടെ വേഗത കൺട്രോൾ ചെയ്യാനായിട്ട് ഇത്തരത്തിൽ ഗിയർ ഡൗൺ ഷിഫ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വണ്ടി ഓഫായി പോകുമോ എന്നുള്ളൊരു പേടി ഒഴിവാക്കി ഒരു വണ്ടി ഡ്രൈവ് ചെയ്യാനായിട്ട് കഴിയുന്നതാണ്. അപ്പോൾ പ്രധാനമായിട്ട് നിങ്ങൾ ഇതിനു വേണ്ടി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് വണ്ടിയുടെ ക്ലച്ച് കൺട്രോളിങ്ങും അതോടൊപ്പം തന്നെ കൃത്യമായിട്ടുള്ള ടൈമിങ്ങിൽ ബ്രേക്കിലേക്ക് വരികയും കൃത്യമായിട്ടുള്ള ടൈമിങ്ങിൽ ആക്സിലറേഷൻ കൊടുത്ത് വണ്ടി എടുക്കാൻ കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് കൃത്യതയോടെ തന്നെ ഒരു വണ്ടി ഓഫ് ആകാതെ ഡ്രൈവ് ചെയ്യാൻ കഴിയും. പ്രത്യേകിച്ച് ഒരു വണ്ടി നമ്മളൊരു നിരപ്പ് റോഡിൽ എടുക്കുന്ന സമയത്ത് ഹാഫ് ക്ലച്ചിൽ വരുമ്പോൾ ചെറിയ രീതിയിൽ ആക്സിലറേഷനും കൂടെ കൊടുത്തിട്ട് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് അയച്ചെടുക്കുക. വണ്ടി റൺ ചെയ്തതിന് ശേഷം മാത്രം ആക്സിലറേഷൻ കൊടുക്കുക. ആക്സിലറേഷൻ കൊടുത്ത് എടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത് കൂടുതലായിട്ടുള്ള ആക്സിലറേഷൻ കൊടുക്കാതിരിക്കുക. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ വണ്ടിയുടെ വേഗത കൂടും, ചിലപ്പോൾ അപകടം ഉണ്ടാകാനായിട്ടുള്ള സാധ്യതയും ഉണ്ട്. ഒപ്പം തന്നെ നമ്മളൊരു ജംഗ്ഷനിലേക്ക് വരുമ്പോൾ എന്ത് ചെയ്യണം? ജംഗ്ഷനിലേക്ക് വരുമ്പോൾ നമ്മൾ കൃത്യമായിട്ട് ക്ലച്ചിലും ബ്രേക്കിലും വന്ന് വണ്ടിയെ ആദ്യം ബ്രേക്കിൽ വരുന്നതിനോടൊപ്പം തന്നെ പെട്ടെന്ന് അഡ്വാൻസ് ആയിട്ട് ക്ലച്ചിൽ വന്ന് വണ്ടിയെ നിർത്തിയിട്ട് ഫസ്റ്റ് ഗിയറിലേക്ക് കൊടുക്കുക. ബ്രേക്ക് കൂടുതലായിട്ട് അമർത്തിയിട്ട് നമ്മൾ വണ്ടി തീർത്ത് നിൽക്കുന്ന ആ ഒരു സന്ദർഭം വരുമ്പോഴാണ് ക്ലച്ച് ഔട്ടുന്നതെങ്കിൽ ടൈമിങ് മാറി നമുക്ക് കൃത്യമായിട്ട് വണ്ടി ഓഫായി പോകാനായിട്ടുള്ള സാധ്യതകൾ കൂടുതലാണ്. അപ്പോൾ ഒരു വണ്ടി ഡ്രൈവ് ചെയ്യുമ്പോൾ ഈ കാര്യങ്ങൾ നിങ്ങൾ പ്രധാനമായിട്ടും ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും വണ്ടി ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് വണ്ടി ഓഫ് ആകത്തില്ല. അപ്പോൾ ഇന്നത്തെ ഈ ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരിക. അതോടൊപ്പം തന്നെ ഈ വീഡിയോ നിങ്ങളുടെ കൂട്ടുകാരുടെ ഇടയിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് നൽകുക. വീണ്ടും നമുക്ക് മറ്റൊരു അറിവുമായിട്ട് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. ഓക്കെ, ബൈ.